പുലി നാട്ടിലിറങ്ങി എന്ന് നമ്മളൊക്കെ പറയാറുണ്ട്. പത്രങ്ങളിൽ വാർത്ത വരും, ആളുകൾ പേടിച്ച് പേരുണ്ട് വീടുകൾക്കുള്ളിൽ കഴിയാൻ പറയും, അങ്ങനെ ആകെ സർവത്ര കുഴപ്പമാവും. അതുപോലെ കേന്ദ്രത്തിലൊരു മന്ത്രിയുണ്ട്, നമ്മുടെ വി മുരളീധരൻ, അദ്ദേഹവും കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ജനങ്ങൾ ആകെ വരണ്ടിരിക്കുക, കാരണം ഇറങ്ങിയ ഉടൻ തന്നെ അദ്ദേഹം ആദ്യത്തെ കാച്ച് കാച്ചത് പിണറായി വിജയൻ്റെ നേർക്കായിരുന്നു. സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ഒരു ഉത്തമ ഭാരതീയ പൗര, അവർ പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളെക്കുറിച്ച് ഒന്നും കമാന്നൊരക്ഷരം മിണ്ടാത്തതിലാണ് മുരളീധരന് ഭയങ്കരമായ ഉത്കണ്ഠ. അതുമാത്രമല്ല, അദ്ദേഹം പറയുന്നു നിങ്ങൾ CBIക്ക് വിടണം ഈ കാര്യം. ആര്? സ്വപ്ന സുരേഷ് പറഞ്ഞ കാര്യം CBIക്ക് വിടണം, അന്വേഷണത്തെ നേരിടണം. അതല്ലാതെ വേറെ എന്തെങ്കിലും തൊടുന്യായം പറഞ്ഞ് മാറിക്കളയരുത്, അതുകൊണ്ട് അന്വേഷണത്തിന് നിങ്ങൾ ഉത്തരവിടണം എന്ന് പറഞ്ഞു. കാരണം മുരളീധരൻ അങ്ങനെയാണ്. കാരണം മുരളീധരൻ്റെ പിന്നെ പേരിൽ ഒരു കുഴൽപ്പണ കേസുണ്ടായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത്. അതിനെക്കുറിച്ച് ഇതുപോലെ തന്നെ പ്രതിപക്ഷം അന്ന് പറഞ്ഞു CBI കൊണ്ട് അന്വേഷിക്കണം, EDയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു. ആ അന്വേഷണം തുടങ്ങിയോ അല്ലെങ്കിൽ അവസാനിച്ചോ ആരെങ്കിലും കുറ്റക്കാരാണെന്ന് കണ്ടുപിടിച്ചതൊന്നും നമുക്കറിയില്ല. കാരണം കേന്ദ്രത്തിൻ്റെ കാര്യമായതുകൊണ്ട് നമുക്കറിയാൻ ഒക്കില്ല, ഇവിടെ പിണറായി വിജയനും അതറിയാൻ ഒക്കില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും വളരെ ചിട്ടയോടും അടുക്കോടും കൂടി കാര്യങ്ങൾ നടത്തുന്ന ഒരു കേന്ദ്രമന്ത്രിയാണ് വി മുരളീധരൻ. അതുമാത്രമല്ല, ഈ കരാർ തൊഴിലാളിക്ക് എങ്ങനെ ഡിപ്ലോമാറ്റിക് ID കാർഡ് കൊടുത്തു എന്ന് ഒരു ചോദ്യവും അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. ഡിപ്ലോമാറ്റിക് കാർഡ് കൊടുക്കേണ്ട ജോലി കേന്ദ്രത്തിനാണെങ്കിൽ അപ്പോഴിടപെടണ്ടേ? കേന്ദ്രമാണല്ലോ വിദേശകാര്യ വകുപ്പ് എൻ്റെ മന്ത്രിയെ കൈകാര്യം ചെയ്തത്. അവിടെ ഒരു സഹമന്ത്രിയാണല്ലോ മുരളീധരൻ. അവിടെ എന്തെങ്കിലും നടക്കുന്ന കാര്യം മുരളി അറിയുന്നില്ലെങ്കിൽ പോലും പേരിന് വേണ്ടി മോഡി ഒരു കസേര അവിടെ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലും ഇതൊക്കെ നടക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് എവിടെയെങ്കിലും വെച്ച് നമ്മുടെ കേന്ദ്രമന്ത്രി ശിവശങ്കറെ കാണുമ്പോഴത്തേക്കും ഒന്ന് ചോദിച്ചുകൂടെ, അങ്ങനെ ഇങ്ങനെ ഒരു വല്ല സംഭവം അറിഞ്ഞോ, എന്തെങ്കിലും ചെയ്യാമോ എന്ന്? അത് അദ്ദേഹത്തിന് ശിവശങ്കറിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ശിവശങ്കറിനെ കാണാൻ അനുവാദം കൊടുക്കുമോ ഇല്ലേ എന്നുള്ളത് വേറൊരു കാര്യം. എന്തായിരുന്നാലും ഇദ്ദേഹത്തിൻ്റെ സംശയങ്ങൾ ഒരുപാടുണ്ട്. EDയെക്കുറിച്ചും അതുപോലെ തന്നെ മറ്റ് പല ഏജൻസികളും കയ്യിലുള്ളത് കൊണ്ട് സുഖമായിട്ട് ഒരു അന്വേഷണം, അല്ലെങ്കിൽ തന്നെ കേന്ദ്രത്തിന് ഒരു അന്വേഷണം നടത്താമല്ലോ. പിണറായി വിജയൻ അങ്ങനെ നേരത്തെ തന്നെ പണ്ടേ തന്നെ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്, ഈ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹം നേരത്തെ തന്നെ കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലല്ലോ. തീർച്ചയായിട്ടും മുരളീധരൻ ഒരു കാര്യം ചെയ്യണം, പെട്ടെന്ന് തന്നെ പ്രധാനമന്ത്രിയെ കണ്ടിട്ട് ഈ സംഭവം അന്വേഷണത്തിന് വിടണം എന്ന് പറയണം. അതും പിന്നെ കൂടാതെ മുരളീധരൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ ഞങ്ങളെല്ലാം അവിടെ ഇരിപ്പുണ്ട് കേന്ദ്രത്തിൽ എന്ന് പറഞ്ഞാൽ, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ, ജയശങ്കർ, പ്രധാനമന്ത്രി മോദി ഒക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഇവിടുത്തെ ഈ സ്വർണ്ണക്കടത്തിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇവിടുത്തെ സ്വപ്നയുടെ വെളിപ്പെടുത്തലിനെ കുറിച്ചോ ഒന്നും രേഖാമൂലം ഒരു പരാതിയും അവിടെ ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടില്ല എന്ന് പറയുന്നു. രേഖാമൂലം മറുപടി കൊടുക്കണം, പരാതി കൊടുക്കാൻ അവിടെ മോഡിയില്ലേ അല്ലെങ്കിൽ ജയശങ്കറില്ലേ? മുരളിയെ കാണേണ്ട കാര്യമല്ലോ ഉണ്ടോ? മുരളി കാര്യം കണ്ട എന്തെങ്കിലും നടക്കുമോ? അപ്പോൾ അങ്ങനെയും അദ്ദേഹത്തിന് ഒരു ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. കാരണം ഒരു പരാതി രേഖാമൂലം ഞങ്ങളുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ, ഞങ്ങളുടെ എന്ന് പറയുന്നത് ആരാണെന്ന് പറയുന്നില്ല, എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിക്കും. അതുകൊണ്ട് അങ്ങനെ ആരെങ്കിലും മടിച്ചു നിൽക്കേണ്ട, അങ്ങനെ എഴുതി തരാൻ തയ്യാറുണ്ടെങ്കിൽ മടിച്ചു നിൽക്കേണ്ട എന്ന് പറഞ്ഞാണ് അദ്ദേഹം നിൽക്കുന്നത്. അല്ല, ഈ പിന്നെ സ്വപ്നയ്ക്ക് 1000 വക്കീലന്മാരെ വിടും, അല്ലെങ്കിൽ സ്വപ്നയുടെ മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ നോക്കും എന്ന് പറഞ്ഞിട്ട് എന്തായി? ഇപ്പോൾ ഒടുവിൽ അവസാനം എറണാകുളം ജില്ലാ കോടതിയിൽ ഒരു 4-3-7 അറിയാത്ത ഒരു വക്കീലാണല്ലോ പോയത്, അവിടുന്ന് തൊഴിയും കിട്ടിയത്. അങ്ങനെയുള്ളൊരു സംവിധാനം ഉള്ളിടത്താണ് ഇപ്പോൾ വീണ്ടും ഇദ്ദേഹം വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. എന്തായിരുന്നാലും മുരളീധരൻ്റെ വാക്ക് കേട്ട് പിണറായി വിജയൻ ആകെ വിഷമിച്ചിരിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. കാരണം മുരളീധരൻ പറഞ്ഞാൽ അതുപോലെ കേൾക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അപകടമാണ്. മുരളീധരൻ നമ്മുടെ മഹാരാഷ്ട്രയിൽ നിന്നാണ് രാജ്യസഭയിലേക്ക് നമ്മുടെ മോഡിജി ഒരു സീറ്റ് കൊടുത്ത് കൊണ്ടുവന്നത്. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ അവിടെ മന്ത്രിസഭാ മാറ്റവും അതുപോലെ തന്നെ പുതിയ മന്ത്രിമാർ വരുന്നതും പുതിയ മന്ത്രിസഭ വരുന്ന ഒരു തകൃതിയായിട്ട് കൂടിയാലും കണക്കാണ്. അപ്പോൾ എല്ലാവരും വിചാരിച്ച് മുരളീധരൻ അവിടെ പോവും, കാരണം അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റാണല്ലോ.
അപ്പോൾ അവിടെ ചെന്ന് ഈ പെട്ടെന്ന് തന്നെ ഒരു ബി ജെ പി ഗവൺമെൻറ് ഉണ്ടാക്കുന്നതിനുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിക്കുമെന്നും ഒരു മന്ത്രിസഭ ലക്ഷണമൊത്ത ഒരു മന്ത്രിസഭ ഉണ്ടാക്കും എന്നൊക്കെയാണ് ഇവിടുത്തെ ആളുകൾ കരുതിയത്. പക്ഷേ അദ്ദേഹത്തിന് അതിനൊന്നും സമയമില്ല, അത് നേരെ പോന്ന് ഇങ്ങ് കേരളത്തിൽ പോന്നിട്ട് ഇവിടുന്നാണ് ഓരോ തട്ട് കെട്ടിയിരിക്കുന്നത്. മുരളീധരനോട് കേരളീയർക്ക് ഒരൊറ്റ അപേക്ഷയുള്ളൂ, ദേവി അത് ബി ജെ പിക്ക് ഇവിടെ ഒരു സീറ്റ് നിയമസഭയിലോ അല്ലെങ്കിൽ ലോക്സഭയിലോ ഒന്ന് വാങ്ങുക, ഒന്ന് പ്രയത്നിച്ച് ഈ കേന്ദ്രത്തിൽ നിന്ന് തരുന്ന പണം മുഴുവൻ ഈ ഇവിടെ ചിലവാക്കി ഒരു സീറ്റ് സംഘടിപ്പിക്കാനുള്ള ഒരു ഏർപ്പാട് നോക്കുക, എന്നിട്ട് മതി ഇവിടുത്തുകാരെ ഉപദേശിക്കാൻ.